കുക്കീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നല്ല നാടൻ കൊഞ്ച് റോസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടി ഞാനിതാ കുരുമുളക് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ നന്നായി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുരുമുളക് പൊടി റെഡി ആയിട്ടുണ്ട്. പിന്നെ വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്ന കൊഞ്ച്, അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. നന്നായി ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണിത്. അപ്പോഴേക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ട ബാക്കി സാധനങ്ങൾ തക്കാളി, സവാള, കറിവേപ്പില, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു 2 മണിക്കൂർ ആയിട്ടുണ്ട്. നമ്മളുടെ കൊഞ്ച് പുറത്തേക്ക് എടുക്കാം. നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മുടെ ഈ കൊഞ്ചിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ കൊഞ്ചിത പാകമായി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് ബാക്കി സാധനങ്ങൾ വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, മുളക് എല്ലാം ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിനുശേഷം സവാളയും തക്കാളിയും. സവാള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ്. സവാള ഒരുവിധം ആയതുകൊണ്ട് അതിലേക്ക് ഇപ്പോൾ തക്കാളിയും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യുകയാണ്. ഇനി അല്പം വെള്ളം ഒഴിച്ച് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മളുടെ കൊഞ്ച് ആഡ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളുടെ കൊഞ്ച് റോസ്റ്റിനുള്ള ഗ്രേവി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ചിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വേവിക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ കൊഞ്ച് റോസ്റ്റ് ഏകദേശം റെഡിയായി കഴിഞ്ഞു. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊന്ന് ഒരു വറവിട്ട് കൊടുക്കാം. അതിനായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് 2-3 വറ്റൽമുളക്, അത് നമ്മളുടെ കൊഞ്ച് റോസ്റ്റിലേക്ക് ആഡ് ചെയ്യാം. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ നാടൻ കൊഞ്ച് റോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. നന്ദി.